ഇന്ന് ഫെബ്രുവരി 16, പ്രശസ്ത സോപാന സംഗീതജ്ഞൻ ഞെരളത്ത് രാമപൊതുവാൾ ജന്മദിനം. സോപാന സംഗീതത്തിന്റെ ശ്രുതിയും പൊരുളും തേടി ഒരു മനുഷ്യായുസ്സു മുഴുവൻ നന്ദനോദ്യാനത്തിലെ ശ്രീകൃഷ്ണന്റെ രാസലീലകളുടെ പൊരുൾ തേടിപ്പോയ സോപാന സംഗീതോപാസകൻ ഞെരളത്ത് രാമപൊതുവാൾ. പാലക്കാട് ജില്ലയിൽ അലനല്ലൂർ തിരുവിഴാംകുന്നിനടുത്ത് ഞെരളത്ത് പൊതുവാട്ടിൽ ജാനകി പൊതുവാൾസ്യാരുടെയും കൂടല്ലൂർ കുറിഞ്ഞിക്കാവിൽ മാരാത്ത് ശങ്കുണ്ണിമാരാരുടെയും മകനായി 1916 ഫെബ്രുവരി 16 രാമപൊതുവാൾ ജനിച്ചത്. രാമപൊതുവാളിന്റെ സംഗീതത്തിലെ ആദ്യ ഗുരു അമ്മ തന്നെയായിരുന്നു. പിന്നീട് വലിയമ്മാവൻ കരുണാകര പൊതുവാൾ, പരപ്പനാട്ട് രാമക്കുറുപ്പ്, അരൂർ മാധവൻ നായർ, ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ എന്നിവരുടെ കീഴിലും സംഗീതം അഭ്യസിച്ചു. അങ്ങാടിപ്പുറത്തെ പ്രസിദ്ധമായ തിരുമാന്താംകുന്ന് ക്ഷേത്രത്തിൽ നിത്യേന സോപാന സംഗീതം അവതരിപ്പിച്ച് രാമപൊതുവാൾ എന്ന സോപാന സംഗീതജ്ഞൻ ശ്രദ്ധേയനായി. സോപാന സംഗീതത്തിന്റെ വഴിത്താരയിൽ വന്ന ഒരു അവധൂതനായിരുന്നു ഞെരളത്ത് രാമപൊതുവാൾ. ആന്തരികമായ ലഹരി കൊണ്ട് മാത്രം ജീവിതവും കലയും ആഘോഷിച്ച വ്യക്തി. സോപാന സംഗീതത്തിന്റെ കുലപതിയായാണ് ഞെരളത്ത് രാമപൊതുവാൾ അറിയപ്പെടുന്നത്. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ അനുഷ്ഠാനങ്ങളുടെ ഭാഗമായി അവതരിപ്പിച്ചു വന്ന സോപാന സംഗീതത്തെ ജനകീയവൽക്കരിച്ചത് ഞെരളത്ത് രാമപൊതുവാളാണ്. സോപാന സംഗീതത്തിന് ജനഹിത സോപാനം എന്ന ജനകീയ രൂപം അദ്ദേഹം ആവിഷ്കരിച്ചു. ദൈവം സർവവ്യാപിയാണ് എന്ന ആശയം ഉൾക്കൊണ്ട് സോപാന സംഗീതത്തെ ക്ഷേത്രത്തിന് പുറത്തെത്തിച്ചു. കേരള കലാമണ്ഡലത്തിൽ ചൊല്ലിയാട്ടക്കളരിയിൽ പാട്ടുകാരൻ, കോട്ടയ്ക്കൽ പരമശിവവിലാസം നാടക ട്രൂപ്പിൽ സ്ത്രീവേഷക്കാരൻ, ചുനങ്ങാട് സദനം, തൃശൂർ സ്കൂൾ ഓഫ് ഡ്രാമ എന്നിവിടങ്ങളിൽ സംഗീത അധ്യാപകൻ എന്നിങ്ങനെ പല മേഖലകളിൽ പ്രവർത്തിച്ചു. അരവിന്ദൻ സംവിധാനം ചെയ്ത തമ്പ്, ജോൺ അബ്രഹാം സംവിധാനം ചെയ്ത അമ്മയറിയാൻ, ഗുരുവായൂർ മാഹാത്മ്യം തുടങ്ങിയ ചലച്ചിത്രങ്ങളിൽ അഭിനേതാവായും ഞെരളത്ത് രാമപൊതുവാൾ തിളങ്ങി. ഞെരളത്തിന്റെ ആത്മകഥ സോപാനം എന്ന പേരിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടു. ഒരു ക്ഷേത്രകലയ്ക്ക് ആദ്യമായി കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡ് നേടിയ കലാകാരനാണ് ഞെരളത്ത് രാമപൊതുവാൾ. കേരള സംഗീത നാടക അക്കാദമി അവാർഡ് 1981 കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡ് 1985 അദ്ദേഹത്തിന് ലഭിച്ചു. പിന്നീട് കേരളത്തിനകത്തും പുറത്തുമായി നിരവധി അംഗീകാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തി. 1996 ആഗസ്റ്റ് 13 80-ാം വയസ്സിൽ ഞെരളത്ത് രാമപൊതുവാൾ ഈ ലോകത്തോട് വിട പറഞ്ഞു.